ജൂസ് കുക്ക് ബുക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് ലഞ്ച് റെസിപ്പീസാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കൂടെ പാവക്ക കയ്പില്ലാതെ ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് ടിപ്സും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജോലികളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിരിക്കുമ്പം ചെയ്ത ചെറിയൊരു ബാൽക്കണി ഗാർഡനിങ്ങും കൂടി ഉണ്ട്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. ആദ്യമായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പെങ്കിലും വെജിറ്റബിൾ നന്നായിട്ട് കഴുകി ഉപ്പും വിനാഗിരിയും ഒഴിച്ചിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. അതിനുശേഷം ചോറ് അടുപ്പത്തിടാം. ഇനി ഫ്രൈ ചെയ്യാനുള്ള മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വെക്കാം. മീൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/2 teaspoon മുളക് പൊടി, 1/2 teaspoon മഞ്ഞൾപ്പൊടി, 1/2 teaspoon നല്ല ജീരകപ്പൊടി, 1/2 teaspoon ഗാർലിക് പൗഡർ, 1 teaspoon കോൺ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, 1 teaspoon വിനാഗിരിയോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുക്കാം. അതിനുശേഷം മീൻ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതൊരു 10 minutes എങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നന്നായിരിക്കും. ഇനി വെജിറ്റബിൾ നന്നായിട്ടൊന്ന് കഴുകി വെക്കാം. ഞാൻ പാവയ്ക്ക ഉപ്പേരി വഴുതന മുളകിട്ടത് ചിരങ്ങ താളിച്ചത് ഇതാണ് ഇന്നത്തെ റെസിപ്പീസ്. ചിരങ്ങ തൊലി കളഞ്ഞ് കുറച്ച് വീതിയിൽ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. പാവയ്ക്കയും കുരു കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. വഴുതന വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അതിൻ്റെ കറ കളയാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ചെറിയ 2 potatoes കട്ട് ചെയ്ത് വെക്കാം. ഇത് ഉപ്പേരിക്കുള്ളതാണ്. ഇനി താളിക്കാൻ വേണ്ട ഉള്ളി റെഡിയാക്കാം. പൊന്നി റൈസ് ആയതുകൊണ്ട് ചോറ് പെട്ടെന്ന് റെഡിയായിട്ടുണ്ട്, അത് വാർത്തെടുക്കാം. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. 1.5 hours കൊണ്ട് പെട്ടെന്ന് പരിപാടി തീർക്കാൻ പറ്റും. ആദ്യമായിട്ട് ചിരങ്ങ താളിക്കാൻ വേണ്ടി ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഗാർലിക്കും പച്ചമുളകും ഇട്ടുകൊടുക്കാം. ഗാർലിക്ക് നന്നായിട്ട് വഴന്നതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച ചിരങ്ങ ഇട്ടുകൊടുക്കാം. കൂടെ ഉപ്പും ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിരങ്ങ നന്നായിട്ട് വാടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചെടുക്കാം. നോക്കിയിട്ട് ആവശ്യത്തിന് ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനൊരു 3 tablespoons ഒഴിച്ചത്. ഇനി കുക്കർ അടച്ചു വെച്ച് 2 whistles വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് മീൻ ഫ്രൈ ചെയ്യാം. അതിന് ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കാം. അത് ചൂടാകുമ്പോഴേക്കും മുളകിടാനുള്ള വഴുതന കുറച്ച് എണ്ണയിൽ ഒന്ന് വാട്ടിയെടുക്കാം. ഇത് വാടി വരുമ്പോഴേക്കും നല്ല ചൂടായ എണ്ണയിൽ മീൻ ഫ്രൈ ചെയ്തെടുക്കാം. മീന് ഇതുപോലെ ഫ്രൈ ചെയ്താൽ തീരെ എണ്ണ കുടിക്കൂല. ഇതേ എണ്ണയിലാണ് പാവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാൻ പോകുന്നത്, അതുകൊണ്ട് എണ്ണ വേസ്റ്റ് ആവുന്നില്ല. എപ്പോഴും മീൻ ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ കുത്തി പരട്ടിയാൽ മീൻ വൃത്തിയായിട്ട് കിട്ടുകയില്ല, എണ്ണ കുറേ ചിലവാകുകയും ചെയ്യും. നല്ല ചൂടായ എണ്ണയിലിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്യുന്നതാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയത്. വഴുതന നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അതേ എണ്ണയിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടുകൊടുക്കാം. അതിലേക്ക് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം മാങ്ങ, മാങ്ങ അല്ലെങ്കിൽ പുളി ആയാലും മതി കേട്ടോ. 1 teaspoon കാശ്മീർ മുളക് പൊടി, 1/2 teaspoon മഞ്ഞൾപ്പൊടി, എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തെടുക്കാം. ഇനി തക്കാളി ഒന്ന് വേവുന്നത് വരെ അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. മീൻ ഫ്രൈ ചെയ്യൽ കഴിഞ്ഞു. അതേ എണ്ണയിൽ കുറച്ച് കറിവേപ്പിലേക്ക് കൂടെ വറുത്തെടുക്കാം. ഇനി ഒരു ഫിൽറ്റർ ഉപയോഗിച്ചിട്ട് ഈ എണ്ണയിലെ വേസ്റ്റൊക്കെ ഒന്ന് ഒഴിവാക്കാം. ഇത് എണ്ണ കുറച്ച് കൂടുതലായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഒഴിവാക്കാം. ഇതെല്ലാം കൂടെ ഉപ്പേരിക്ക് വേണ്ട. ഇതേ എണ്ണയിലാണ് ഇനി നമ്മൾ പാവയ്ക്ക ഉപ്പേരി വെക്കാൻ പോകുന്നത്. ഈ എണ്ണയിലേക്ക് ചെറുതായി അരിഞ്ഞ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടെടുക്കാം.
അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. അതൊരു ഗോൾഡൻ കളറായി വരുമ്പം അതിലേക്ക് കറിവേപ്പില ചേർക്കാം. കൂടെ തന്നെ പാവയ്ക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഒരു 3 പച്ചമുളകും ചേർക്കാം. പാവയ്ക്ക നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം അരിഞ്ഞു വെച്ച പൊട്ടറ്റ ഇട്ട് കൊടുക്കാം. വെള്ളം ചേർക്കാതെ ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്താൽ ആ പാവയ്ക്കയുടെ കൈപ്പിരസം മുഴുവനും ഉരുളക്കിഴങ്ങ് വലിച്ചെടുക്കും. മീനിൻ്റെ ഫ്ലേവറും പാവയ്ക്കും പൊട്ടറ്റോയുള്ള കോമ്പിനേഷൻ നല്ലൊരു ടേസ്റ്റാണ്. വഴുതനങ്ങ കറിക്കുള്ള തക്കാളി മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് വാട്ടി വെച്ചിരിക്കുന്ന വഴുതനങ്ങയും കൂടി ഇട്ടെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റും കൂടെ കുക്ക് ചെയ്തെടുക്കാം. പാവയ്ക്കാവ് ഉപ്പേരി റെഡിയായിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഇട്ടുകൊടുക്കാം. ഇനി കുക്കറിൽ വെച്ച ചൊരങ്ങ റെഡിയായോ നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ട് തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് വെളിച്ചെണ്ണയിൽ താളിച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ചെരങ്ങാക്കറിയും റെഡിയായി. അരമണിക്കൂർ കൊണ്ട് 2 കറിയും 1 ഉപ്പേരിയും ഫിഷ് ഫ്രൈയും റെഡിയായി. ഇനി കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതിനിടയിൽ എൻ്റെ മറ്റ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിരുന്നു. ക്ലീനിങ്ങും കുക്കിങ്ങും ഒരേ സമയത്ത് ചെയ്യുന്ന ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ആഴ്ച ചെയ്തിരുന്നു. കാണാത്തവർ ഈ വീഡിയോയുടെ എൻ്റെ സ്ക്രീനിലുണ്ടാവും, അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഭക്ഷണം കഴിക്കാൻ ഇനിയും കുറേ സമയമുണ്ട്. അപ്പോഴേക്കും ചെറിയൊരു ബാൽക്കണി ഗാർഡനിങ്ങും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കണ്ടു നോക്കാം. ഒരു ബോൺസായി ചെടി ചട്ടി മാറ്റലും വെള്ളത്തിലുണ്ടായിരുന്ന മണി പ്ലാന്റ് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്. അതൊന്ന് മണ്ണിലേക്ക് മാറ്റലുമാണ് പരിപാടി. ബാൽക്കണിയിൽ ഒരുപാട് സ്ഥലമൊന്നുമില്ല, എന്നാലും ഉള്ള സ്ഥലത്ത് കാലാവസ്ഥക്കനുസരിച്ച് ചെടികൾ മാറി മാറി വെക്കുന്നത് എനിക്കിഷ്ടമാണ്. എല്ലാ പരിപാടികളും കഴിഞ്ഞു, ഇനി ഭക്ഷണം കഴിക്കാം. പാവയ്ക്കാ ഉപ്പേരി തീരെ കയ്പില്ല എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. നല്ല ടേസ്റ്റുള്ളൊരു കയ്പ്പാണ്. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാം. ചാനൽ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. താങ്ക് യു.